ഒരുപാട് സ്കൂളുകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും എൻ്റെ നാട്ടിൽ അനങ്ങമലയുടെ താഴ്വാരത്തിൽ ഒരു സ്കൂളുണ്ട്. അതാണ് അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂൾ. അവിടെയാണ് ഇപ്രാവശ്യത്തെ ഒറ്റപ്പാലം ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നത്. എന്തോ ഇങ്ങനെ നടന്നു പോകുമ്പോൾ പണ്ടത്തെ ഒരുപാട് നല്ല ഓർമ്മകളിലേക്ക് തിരിച്ചു പോകുന്ന പോലെയുണ്ട്. നമ്മളൊക്കെ സ്കൂൾ കാലഘട്ടത്തിൽ കലോത്സവവും ഇങ്ങനെയൊക്കെ നടന്നു പോയവരല്ലേ. കുറച്ചു നേരം അവരുടെ ഇടയിൽ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടന്നപ്പോൾ എന്തോ സ്കൂൾ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയൊരു ഫീലായിരുന്നു മനസ്സിന്. ഓരോ സ്കൂൾ കയറുമ്പോഴും ആ കോമ്പറ്റീഷൻ സ്പിരിറ്റ് ഉണ്ടല്ലോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഒരുപാട് ടീച്ചേഴ്സിൻ്റെ കഠിനാധ്വാനം, കുട്ടികളുടെ എഫേർട്സും പാരൻസിൻ്റെ എഫേർട്സും എല്ലാം ചേർന്നതായിരിക്കും ഓരോ കലോത്സവങ്ങളും. ഇതിൽ ജയിച്ചവരോ തോറ്റവരോ എന്നൊന്നുമില്ല, എല്ലാവരും കലാപ്രതിഭകൾ തന്നെയാണ്. കൊല്ലത്തിൽ ഒരു ദിവസം ഇങ്ങനെയുള്ളൊരു പരിപാടി അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ അത് വലിയ നഷ്ടമായിരിക്കും. ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന കേരള പോലീസിനും ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്. നിങ്ങൾ പഠിച്ച സ്കൂളും നിങ്ങൾ പോയ കലോത്സവത്തിനെ പറ്റിയുള്ള എക്സ്പീരിയൻസും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.